ദീപീസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ മക്രോണിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിൽ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, അരച്ചെടുത്തത് നല്ലോണം മിക്സാക്കി അതിൻ്റെ കൂടെ തന്നെ തൈര് ഇടുന്നുണ്ട്. തൈര് ആവശ്യത്തിന്. അപ്പോൾ നല്ലോണം ഒന്ന് പെരക്കി വെക്കുക. എന്നിട്ട് ചീനച്ചട്ടിയിൽ ഇട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ആ പൊരിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മക്രോണി വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പതച്ച് വരുമ്പോൾ നമുക്ക് ഈ മക്രോണി അതിലേക്ക് ഇട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇടണം. അപ്പോൾ ഉപ്പും കൂടി ഇട്ടുകൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് വെന്തതിന് ശേഷം, ഇത് വേവാൻ അത്ര വലിയ വേവൊന്നുമില്ല, വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലോണം ഇത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ പാർന്നിട്ട് ഒന്ന് പെരക്കി കൊടുക്കണം. അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ചിക്കൻ പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെയാണ് 1 തക്കാളിയും 1 ഉള്ളിയും കൂടി വാട്ടിയെടുക്കുന്നത്. അതിലോട്ട് നമ്മൾ ഈ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ചിക്കൻ പെരക്കി വെച്ച മസാല ബാക്കി ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് ഇതിലേക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുക്കുമ്പോൾ അധികം ഇളക്കരുത്, ഇല പൊട്ടിപ്പോവും. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചീസ് ഇടുന്നുണ്ട്. ഒരു 3 ഷീറ്റ് ചീസാണ് ഇടുന്നത്. അപ്പോൾ മെല്ലനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ചിക്കൻ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.